ഡിഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കുബൂസ് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു കുബൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഷവർമക ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് കുബൂസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ സെയിം അളവിൽ തന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ അതിലോട്ട് 1/4 കപ്പ് വരെ ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ചൂടുണ്ടാവാൻ പാടില്ല, ഇളം ചൂട് മതി. അപ്പോൾ നമ്മൾ 1/4 കപ്പ് വരെ ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും മതിയാകും. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. നമ്മുടെ ഈസ്റ്റും പഞ്ചസാരയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പതഞ്ഞ് പൊന്തിയിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ പൊന്തി വന്നിക്കണേ. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് 2 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള 1/4 ടീസ്പൂൺ വരെ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 4 ടീസ്പൂൺ വരെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ശേഷം ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ കുബൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് 2 കപ്പ് മൈദപ്പൊടി എടുത്തത്. ഇനി നമുക്കിതിലോട്ട് ഈസ്റ്റിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറേശ്ശെ ആയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി വെള്ളം കുറവുണ്ടെന്ന് തോന്നിയാൽ നമ്മളിതിലോട്ട് സാദാ വെള്ളം ഇതിലോട്ട് കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളം ഒട്ടും തന്നെ കൂടി പോകാൻ പാടില്ല. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത്രയും മതിയാകും. നമ്മുടെ മാവ് ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഇതിലോട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ എന്ത് ഓയിലായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതിലോട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്കിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ തടവി കൊടുക്കാം. നമ്മളിവിടെ എടുക്കുന്നത് ഒലിവ് ഓയിലാണ്. ഏത് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലോട്ടൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഏറ്റവും നല്ലത് നനഞ്ഞ തുണി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ നനഞ്ഞ തുണി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ സമയം നമ്മൾ അടച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ ഈർപ്പൊന്നും ഇറങ്ങി പോകില്ല. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് നനഞ്ഞ തുണി കൊണ്ട് തന്നെ അടച്ച് വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു 3 മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കുബൂസിൻ്റെ മാവ് അവിടെ നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിക്കണേ. അപ്പോൾ നമ്മൾ മിനിമം 3 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതിൽ കൂടിപ്പോയാലും കുഴപ്പമില്ല, എന്നാലും കുറഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ എത്ര ടൈമാണോ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് അത്രയും നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് കൈമേൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ചെറുതായിട്ടൊന്നും ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ മാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 2 ഭാഗമായിട്ടൊന്നിങ്ങനെ മുറിച്ചെടുക്കാം. ഇത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഇങ്ങനെ ചെറിയ ബോളാക്കുന്നത് പോലെ ചെറിയ ബോളുകളാക്കിയിട്ട് നമുക്കിങ്ങനെ എടുക്കാം. നമ്മളുണ്ടാക്കുന്ന കുബൂസിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമ്മളിങ്ങനെ എടുക്കുന്ന ബോളിൻ്റെ വലുപ്പം കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ മീഡിയം വലുപ്പത്തിലുള്ള കുറച്ച് ബോളുകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ അത്രയും നല്ല നൈസാക്കിയിട്ട് പരത്തണ്ട. ചെറിയൊരു 1/4 ഇഞ്ച് തിക്നെസ്സിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മളെന്താ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത്രയും ഒരു ചെറിയൊരു തിക്നെസ്സിൽ നമുക്കിതൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് പരത്തിയെടുത്തിട്ട് വരാം.
ബാക്കിയുള്ളതൊക്കെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുബൂസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ചൂടായിട്ടുണ്ടാവും ഒരു ഫ്രൈ പാനിലോട്ട് നമ്മൾ കുബൂസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ നമ്മളത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഇതാ അങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതൊന്നുകൂടെ ഇങ്ങനെ ഒന്ന് പൊന്തി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ സൈഡിലേക്ക് ഒന്നിങ്ങനെ താത്തി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ട് തന്നെ പൊള്ളി വന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കൊന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കുബൂസ്. ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ കുബൂസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടെടുത്തിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുണ്ട് കുബൂസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഒരു വട്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാവും. നല്ല പെർഫെക്റ്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കുബൂസ്. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഷവർമക ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കുബൂസ് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.